എല്ലാവർക്കും വെൽക്കം ബാക്ക് ടു ചിന്നൂസ് Cherrypicks. ഇന്ന് കുക്കിംഗ് വീഡിയോ അല്ല, പച്ചക്കറികളൊക്കെ എങ്ങനെയാണ് ഞാൻ സ്റ്റോർ ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ആണ്. ഫ്രിഡ്ജിൽ എങ്ങനെയാണ് ഇത് ഒരുപാട് നാൾ കേടുകൂടാതെ നല്ല ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കുക എന്നുള്ളതും, അതുപോലെ പലർക്കും അറിയാത്ത ഒരു കാര്യമാണ് നമ്മുടെ ഫ്രിഡ്ജിലെ ഈ ഹ്യൂമിഡിറ്റി കൺട്രോളർ എങ്ങോട്ട് വെക്കണമെന്ന്. പലരും അത് മീഡിയത്തിൽ വെക്കാറാണ് പതിവ്. കറക്റ്റായിട്ട് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ പച്ചക്കറികളൊക്കെ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാം. അതിന് മുന്നേ ആയിട്ട് നമുക്കിതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ 2 ചെറിയ വെജിറ്റബിൾ ഡ്രോയേഴ്സ് മുകൾ ഭാഗത്തുള്ളത്. അപ്പോൾ പലരും ഇങ്ങനെ ആയിരിക്കും വെജിറ്റബിൾസ് സ്റ്റോർ ചെയ്യാറ്. ആ വരുന്ന കവറിൽ തന്നെ അങ്ങ് ഡംപ് ചെയ്യും. പക്ഷെ അങ്ങനെ ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഏതൊക്കെ പച്ചക്കറി ഉണ്ട് ഫ്രിഡ്ജിലൊന്നും പോലും ഒരു ഐഡിയയും കാണില്ല. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ വേസ്റ്റ് ആകാറുണ്ട്. നമുക്ക് ഈ ഡ്രോയേഴ്സ് രണ്ടും ഒന്ന് ഒഴിച്ചെടുക്കാം. ഒരു ദിവസം ഇതൊന്ന് മെനക്കെട്ട് ഓർഗനൈസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നല്ല യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ഏതൊക്കെ പച്ചക്കറികൾ ഫ്രിഡ്ജിലുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നതുകൊണ്ട് മീൽസൊക്കെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതെല്ലാം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതുപോലെ ലൈനേഴ്സ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യുന്നത് ഈസി ആകും. അപ്പോൾ ഇത്രയും പച്ചക്കറികൾ കൂടാതെ ഇന്ന് കുറച്ച് വാങ്ങിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഓർഗനൈസ് ചെയ്യാനായിട്ട് ഞാൻ ഇത്രയും ബോക്സസ് എടുത്തിട്ടുണ്ട്. നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും ആമസോണിൽ, വളരെ ചീപ്പാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഞാൻ 4 ബോക്സസ് ഇതുപോലെ ഫ്രണ്ട് റോയിൽ വെക്കുവാണ്. എൻ്റെ ചെറിയ ഹൈറ്റ് ഇല്ലാത്ത ഡ്രോയേഴ്സ് ആയതുകൊണ്ട് ഞാൻ ഹൈറ്റ് ഇല്ലാത്തതാണ് വാങ്ങുന്നത്. സാധാരണ ഡബിൾ ഡോറിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹൈറ്റുള്ള ബോക്സസ് വാങ്ങിക്കാൻ കിട്ടും, അത് വാങ്ങിക്കുക. പുറകിൽ ഒരു സ്ലാൻഡിങ് പോലെയാണ്, അതുകൊണ്ട് ഞാൻ പുറകിൽ ബോക്സസ് വെക്കുന്നില്ല. അവിടെ നമുക്ക് മറ്റ് പച്ചക്കറികളൊക്കെ ഇടാം. വീഡിയോ എടുക്കുന്ന സൗകര്യത്തിന് ഞാൻ ബോക്സസ് പുറത്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതൊന്ന് കിച്ചൺ പേപ്പർ വെച്ച് ലൈൻ ചെയ്യാം. ഇത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, മോയ്സ്ചർ അബ്സോർവ് ചെയ്യാനും സഹായിക്കും. നമ്മുടെ ബോക്സസ് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് ബീൻസ് കയ്യിലിരുന്നതും പിന്നെ ഇന്ന് വാങ്ങിച്ച ബീൻസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ചെറിയ ബോക്സ് ആണെന്നുണ്ടെങ്കിലും ഒരു ദിവസത്തേക്കുള്ളത് നമുക്ക് സുഖമായിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റും. ബാക്കിയുണ്ടായിരുന്ന ക്യാരറ്റും വഴുതനങ്ങയും വെണ്ടയ്ക്കായും ഇതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒട്ടും സ്പേസ് വേസ്റ്റേജ് ഇല്ലാതെ നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഈ ബാക്കിലുള്ള സ്ഥലത്ത് നമുക്കിതുപോലുള്ള ഐറ്റംസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു വെള്ളരിക്കായും മാങ്ങയും ഇരുന്നത് ഞാൻ അവിടോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് അവിടെ തന്നെ വെച്ച് കൊടുക്കാം. ഞാൻ 2 ബ്രോക്കലി ഇന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഞാൻ ഇവിടെ തന്നെ വെച്ച് കൊടുക്കുവാണ്. മറ്റേത് നമുക്ക് ഫ്ലോററ്റ്സ് ആക്കിയിട്ട് വേറെ സ്റ്റോർ ചെയ്യാം, ഇമ്മീഡിയറ്റ് യൂസിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ക്രിസ്പറിൽ കുറച്ച് സ്പേസോടെ ബാക്കിയുണ്ട്. അവിടെ ചെറിയൊരു ബോക്സും കൂടെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ബാക്കിയിരുന്ന കുറച്ച് സാമ്പാർ വയർ വെച്ച് കൊടുക്കാം. നമ്മുടെ ക്രിസ്പർ ഡ്രോയർ എപ്പോഴും ഒരു 3/4 എങ്കിലും ഫുള്ളാക്കി വെക്കുന്നതാണ് നല്ല എഫക്റ്റീവായിട്ടുള്ള സ്റ്റോറേജ്. 2 കവർ കാന്താരി ഉണ്ടായിരുന്നു, അതും കൂടെ ഞാൻ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഡ്രോയർ ഏതാണ്ട് ഫുള്ളായി. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഹൈ ഹ്യൂമിഡിറ്റി റിക്വയർമെൻ്റ് ഉള്ളതാണ് മിക്ക വെജിറ്റബിൾസും. അതെല്ലാം ഒരുമിച്ച് ഒരു ഡ്രോയറിൽ വെക്കുക. ഈ ഇരിക്കുന്ന ബീൻസ്, ക്യാരറ്റ്, വഴുതന, വെണ്ടയ്ക്ക, ബ്രോക്കലി, പിന്നെ ബ്രസൽ സ്പ്രൗട്ട്സ്, കോളിഫ്ലവർ, ഇതൊക്കെ ഹൈ ഹ്യൂമിഡിറ്റി റിക്വയർമെൻ്റ് ഉള്ള വെജിറ്റബിൾസ് ആണ്. അതൊക്കെ ഒരുമിച്ച് വെക്കുക. കുറച്ച് ഫ്രൂട്ട്സും ഹൈ ഹ്യൂമിഡിറ്റി റിക്വയർമെൻ്റ് ഉണ്ട്. എക്സാമ്പിൾ സ്ട്രോബെറി, വാട്ടർമെലൺ ഒക്കെ. അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ ഡ്രോയറിൽ തന്നെ സൂക്ഷിക്കാം. ഇനി നമുക്ക് അടുത്ത ഡ്രോയറിൽ ലോ ഹ്യൂമിഡിറ്റി റിക്വയർമെൻ്റ് ഉള്ള പച്ചക്കറികളും ഫ്രൂട്ട്സും സൂക്ഷിക്കാം. മിക്ക ഫ്രൂട്ട്സിനും ലോ ഹ്യൂമിഡിറ്റി റിക്വയർമെൻ്റ് ആണ്. ഞാൻ ഫ്രൂട്ട്സ് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാറില്ല, പുറത്ത് വെക്കാറാണ് പതിവ്. അതുകൊണ്ട് ഇതിലും ഞാൻ വെജിറ്റബിൾസ് തന്നെയാണ് വെക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സും പച്ചക്കറിയും കൂടെ ഒരുമിച്ച് സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പച്ചക്കറി പെട്ടെന്ന് ചീത്തയായി പോകും. കാരണം നമ്മുടെ ഫ്രൂട്ട്സിൽ നിന്ന് ഒത്തിരി എത്തിലീൻ ഗ്യാസൊക്കെ പ്രൊഡ്യൂസ് ചെയ്യും. അതൊക്കെ നമ്മുടെ പച്ചക്കറി പെട്ടെന്ന് റോട്ട് ചെയ്യാനായിട്ട് കാരണമാകും. 2 ഡ്രോയർ ഇല്ലാത്തപ്പോൾ ഫ്രൂട്ട്സ് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ മുകളിലത്തെ തട്ടിൽ തുറന്ന് വെച്ച് സ്റ്റോർ ചെയ്യാവുന്നതാണ്, വെജിറ്റബിളിൻ്റെ കൂടെ വെക്കാതെ. അപ്പോൾ നമ്മുടെ ഒരു ട്രേ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ട്രേ അറേഞ്ച് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഇതുപോലുള്ള ബോക്സസ് ആണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഗ്രീൻ ലീഫി വെജിറ്റബിൾസിന്, അതായത് ഇലവർഗ്ഗങ്ങൾക്കെല്ലാം ഹൈ ഹ്യൂമിഡിറ്റിയാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒരു ബോക്സിൽ അടച്ചു വെച്ചാലും ആ ഒരു ഹൈ ഹ്യൂമിഡിറ്റി എൻവയോൺമെൻറ്റ് നമുക്ക് കിട്ടും. അപ്പം ലോ ഹ്യൂമിഡിറ്റി വേണ്ട വെജിറ്റബിൾസൊക്കെ നമുക്ക് ബാക്കി സ്ഥലത്ത് ഇട്ട് വെക്കാവുന്നതാണ്. ഹ്യൂമിഡിറ്റി കൺട്രോൾ വാൽവ് എല്ലാ ഫ്രിഡ്ജിലും ഉണ്ട്. ലെസ് എയർ ഫ്ലോ ആണെന്നുണ്ടെങ്കിൽ ഹൈ ഹ്യൂമിഡിറ്റി, കൂടുതൽ എയർ ഫ്ലോ ആണെന്നുണ്ടെങ്കിൽ ലോ ഹ്യൂമിഡിറ്റി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കഴുകി വെക്കേണ്ട പച്ചക്കറികൾ നമുക്കൊന്ന് കഴുകി വെക്കാം. ഞാനിവിടെ തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് നേരത്തെ കഴുകിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാറ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കഴുകി സൂക്ഷിക്കുന്നതാണ് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം. പച്ചക്കറിയെല്ലാം ഉപ്പും മഞ്ഞളും ചേർത്ത് കഴുകി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലെ വിഷാംശവും അണുക്കളും ഒക്കെ പോകാനായിട്ട് ഇത് സഹായിക്കും. ഒരു 10 മിനിറ്റെങ്കിലും ഇതുപോലെ വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം നമ്മളൊരു 4 വെള്ളത്തിലെങ്കിലും ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം കറിവേപ്പില ഇതുപോലെ നമുക്ക് നിവർത്തിയിട്ട് ഉണക്കിയെടുക്കാം. ഫാൻ്റെ അടിയിൽ വെച്ച് ഉണക്കാതിരിക്കുക, അതങ്ങ് വാടിപ്പോകും. അപ്പോൾ നമ്മൾ പച്ചക്കറിയെല്ലാം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ ഓൾറെഡി ഒരു 10 ദിവസം മുന്നേ തക്കാളി കഴുകി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്.
അപ്പോൾ ഈ ബോക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഉള്ളിലൊരു ഡ്രെയിൻ പ്ലേറ്റ് ഉണ്ട്, നമ്മുടെ വെള്ളം ഒന്ന് ഊർന്നു പോകാനായിട്ട്. അതെടുത്ത് മാറ്റിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. എനിക്കിതൊരു ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയത് നമ്മൾ ഓരോ പച്ചക്കറിയും കഴുകിയിട്ട് കൗണ്ടറിൽ ഇങ്ങനെ നിരത്തി വെക്കുമ്പോൾ ഒരുപാട് സ്ഥലം മെനക്കെടാറുണ്ട്. അപ്പോൾ അതിന് പകരം കഴുകിയിട്ട് നമുക്ക് നേരിട്ട് ഇതിലങ്ങ് ഇട്ട് വെച്ചാൽ മതി, വെള്ളം അടിയിൽ വന്ന് കിടക്കും. നമുക്ക് പഴയ തക്കാളി മാറ്റി വെച്ചിട്ട് അടിയിൽ പുതിയ തക്കാളി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പഴയ തക്കാളി മുകളിൽ വെച്ച് മാറ്റി വെക്കാം. ഈ ബോക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല, തക്കാളി ഇതുപോലെ തുറന്ന് വേണം വെക്കാനായിട്ട്. അതും ഡ്രോയറിൽ വെക്കണ്ട, മുകളിലത്തെ തട്ടിൽ വേണം വെക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഊർന്നു പോകാനായിട്ട് പച്ചമുളക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു ബോക്സിൽ ഞാൻ ആ ഡ്രെയിൻ ക്ലേ എടുത്ത് മാറ്റിയിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചൊന്ന് ലൈൻ ചെയ്തിട്ട് കുറച്ച് പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി പാലൊക്കെ ഞാനിന്ന് പാൽ ഡാലൊക്കെ ഉണ്ടാക്കാനായിട്ട് മാറ്റി വെച്ചേക്കുവാണ്. അതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലുണ്ട് കേട്ടോ, കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. നമ്മൾ ഇലവർഗ്ഗം വെക്കുമ്പോൾ ഇതുപോലെ മുകളിൽ ഒരു ടിഷ്യൂ പേപ്പറും കൂടെ വെച്ചിട്ട് ആ ബോക്സ് ക്ലോസ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ പച്ചമുളകിൽ നിന്ന് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്, അതൊന്ന് ഊറ്റി കളഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ ഒരു ടവലിലോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് സൂക്ഷിക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ വെള്ളമയമെല്ലാം ഒപ്പി മാറ്റിയിട്ട് അതിൻ്റെ ഞെട്ട് ഇതുപോലെ ഒന്ന് കളഞ്ഞിട്ട് വേണം സൂക്ഷിക്കാനായിട്ട്. പച്ചമുളക് ചീത്തയാവാൻ തുടങ്ങുന്നത് ആ ഞെട്ട് ഭാഗത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ പച്ചമുളക് എപ്പോഴും ഇതുപോലെ ഞെട്ട് കളഞ്ഞ് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് ഒരുപാട് നാളിരിക്കും. അപ്പോൾ ഇതുപോലെ ടിഷ്യൂ പേപ്പറിന് പകരം നമുക്ക് ക്ലോത്ത് അല്ലെങ്കിൽ ടവൽ യൂസ് ചെയ്യാം, അതാകുമ്പോൾ റീയൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ എന്തായാലും ടിഷ്യൂ പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. മുകളിലും ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമുക്കിതുപോലെ അടച്ചു വെക്കാം. ഈ ബോക്സസ് ഒന്നും അത്ര എയർ ടൈറ്റ് ഒന്നും അല്ല, പക്ഷേ അത് സാരമില്ല, കുറച്ച് എയർ ഫ്ലോ ഉള്ളത് നല്ലതാണ്. കറിവേപ്പിലയും നമ്മളിതുപോലെ നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം 2 ടിഷ്യൂ പേപ്പർ മുകളിലും താഴെയുമായിട്ട് വെച്ച് സ്റ്റോർ ചെയ്യാവുന്നതാണ്. അടുത്ത 2-3 ദിവസത്തേക്കുള്ള യൂസിനായിട്ടുള്ള കറിവേപ്പില ഞാനിതുപോലെ ഇലയായിട്ട് വേറൊരു ബോക്സിൽ സൂക്ഷിക്കുകയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജിൽ നിന്ന് കൗണ്ടറിലെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഡെയിലി കുക്കിങ്ങിൽ നമുക്കിത് ധൈര്യമായിട്ട് കൗണ്ടറിലെടുത്ത് വെച്ചേക്കാം. കുക്കിംഗ് എല്ലാം കഴിയുമ്പോൾ തിരിച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് തീരുന്നതിനനുസരിച്ച് നമുക്ക് കുറേശ്ശെ എടുത്ത് ഇതുപോലെ റീഫിൽ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് മല്ലിയില എങ്ങനെയാണ് സൂക്ഷിക്കുന്നത് നോക്കാം. മല്ലിയിലയുടെ ആ വേര് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. പ്രാവശ്യം വാങ്ങി വന്ന മല്ലിയിലയിൽ മൊത്തം ചെളിയും മണ്ണുമാണ്, അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കഴുകിയിട്ടുണ്ട്. ഡെയിലി അങ്ങനെ മല്ലിയില യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാനത് കഴുകാതെയാണ് സൂക്ഷിക്കാറ്. ഇതുപോലെ മഞ്ഞയായിട്ടുള്ളതോ അഴുകിയതോ ഉള്ള ഇലകളെല്ലാം എടുത്ത് മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ബാക്കി നമ്മൾ ഇലകൾ സൂക്ഷിക്കുന്ന പോലെ തന്നെ 2 ടിഷ്യൂ പേപ്പർ മുകളിലും താഴെയായിട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഞാൻ ഇതുപോലെ ചെറിയൊരു ബോക്സിലാക്കി ഇമ്മീഡിയറ്റ് യൂസിനായിട്ടും മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്നിന് ഫ്രിഡ്ജിൽ അറേഞ്ച് ചെയ്യാം. നേരത്തെ പറഞ്ഞ കണക്ക് തക്കാളി നമ്മൾ ഈ വെജിറ്റബിൾ ക്രിസ്പറിൽ വെക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ മുകളിൽ തുറന്ന് വെച്ചാൽ മതി. അതിൻ്റെ അടുത്തായിട്ട് ഞാൻ മത്തങ്ങ നേരത്തെ കട്ട് ചെയ്തത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. ഞാൻ ഡെയിലി യൂസിനുള്ള പച്ചക്കറികളെല്ലാം ഇതുപോലെ മുകളിലാണ് വെക്കാറ്, പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നമ്മൾ മല്ലിയിലയും കറിവേപ്പിലയും തക്കാളിയൊക്കെ വെച്ചിട്ടുണ്ട്. എക്സ്ട്രാ ഉള്ള കറിവേപ്പിലയും മല്ലിയിലയും പിന്നെ പാലക്കും ഒക്കെ നമ്മൾ താഴെ വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ എക്സ്ട്രാ ഉണ്ടായിരുന്ന ബ്രോക്കലിയും സുക്കിനിയാണിത്. ഈ ബ്രോക്കലി നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കെ ഒന്ന് ഫ്ലോററ്റ്സ് ആക്കി ഇമ്മീഡിയറ്റ് യൂസിനുള്ളത് സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിക്കുകയാണ്. ഇതുപോലെ തിരിച്ച് വെച്ച് കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഫ്ലോററ്റ്സ് ആക്കി എടുക്കാം. അപ്പോൾ എൻ്റെ കുഞ്ഞിനുള്ള കീറ്റോ ഫുഡ്സാണ് ഇതൊക്കെ. ഇത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്, അപ്പം കുറേശ്ശെ മതി. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ടാണിത് സൂക്ഷിക്കുന്നത്. ഈ ഒരു ഭാഗം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വെള്ളത്തിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കേടുകൂടാവാതിരിക്കും. അപ്പോൾ വെള്ളത്തിൽ മുഴുവനായിട്ട് മുക്കി വെക്കരുത്, അറ്റം ഒന്ന് വെള്ളത്തിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ നമുക്ക് വെക്കാം. നമ്മൾ വെറുതെ ബോക്സിൽ വെക്കുന്നതിനെക്കാട്ടിലും കുറച്ച് കൂടുതൽ നാളിങ്ങനെ വെച്ചാൽ കേടുകൂടാവാതിരിക്കും. അപ്പോൾ ഇതുപോലെ ഇച്ചിരി ഡാമ്പായിട്ടുള്ള കുറച്ച് നനവുള്ള ടവലിൽ വേണം നമ്മൾ ബ്രോക്കലി സൂക്ഷിച്ച് വെക്കാനായിട്ട്. ഇതുപോലെ ബോക്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നനഞ്ഞൊരു ടവലിൽ പൊതിഞ്ഞ് വെച്ചാലും മതി. അപ്പോൾ ഞാൻ കുറച്ചൊരു ബോക്സിലാക്കി കുറച്ച് ഇതുപോലെ വെള്ളത്തിലുമാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ബോക്സിലിരിക്കുന്നതായിരിക്കും എടുക്കുക. അപ്പോൾ വേറൊരു കുപ്പിയിൽ നമുക്ക് നാരങ്ങ ഒന്ന് സ്റ്റോർ ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ നാരങ്ങയിട്ട് സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാരങ്ങ പെട്ടെന്ന് അങ്ങ് ബ്രൗൺ കളറായി പോകുന്നതും ഉണങ്ങി പോകുന്നതും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. നമ്മൾ നാരങ്ങ ഡ്രോയറിൽ വെക്കാതെ അത് പുറത്ത് വെക്കുന്നതാണ് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നാരങ്ങ ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് വെക്കുന്നതാണ് നല്ലത്. നമ്മൾ സുക്കീനിയും ഇതുപോലെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ലെഫ്റ്റ് സൈഡിൽ വെച്ചിരുന്ന പച്ചക്കറിയൊക്കെ ഞാൻ റൈറ്റിലോട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്, എടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ നേരത്തെ വെച്ച പച്ചക്കറി കൂടാതെ ഞാനിതിൽ ബീട്രൂട്ടും കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാം പച്ചക്കറിയൊക്കെ നല്ല വിസിബിളായിട്ടാണ് ഇരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഏതൊക്കെ പച്ചക്കറി ഉണ്ടെന്ന് കാണാൻ പറ്റും. പുതുതായിട്ട് പച്ചക്കറി ഓർഡർ ചെയ്യാൻ പോകുന്ന സമയത്തൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ ഈ ഒരു ഡ്രോയർ ഫുൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ ബോക്സിലാക്കിയ ബ്രോക്കലിയും സുക്കീനിയും ഒക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം ഞാൻ ഇവിടെയാണ് വെക്കുന്നത്.
ഒരു ബോക്സിൽ മത്തങ്ങ ഇരിപ്പുണ്ട് ഓൾറെഡി, അതും ഡെയിലി കുഞ്ഞിൻ്റെ ഫുഡിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ സുക്കീനിയും ബ്രോക്കലിയും ഒക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ അവിടെ പച്ചമുളകും തക്കാളിയും ഓൾറെഡി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കറിവേപ്പിലയും മല്ലിയിലയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നാരങ്ങയും വെള്ളത്തിൽ വെച്ച ബ്രോക്കലിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ് എക്സ്ട്രാ വരുന്ന ഉള്ളിയോ ഇഞ്ചി കഷ്ണമോ അല്ലെങ്കിൽ വെജിറ്റബിളിൻ്റെ പീസസൊക്കെ ഇടാനായിട്ട് എപ്പോഴും ഇതുപോലൊരു ബോക്സ് വെക്കാറുണ്ട്. അത് നമ്മുടെ ടേക്ക് അവേ ബോക്സസ് റീയൂസ് ചെയ്യുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ആ ബോക്സ് മാറ്റി പുതിയ ബോക്സ് എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ പച്ചക്കറികളും ഇവിടെ വെച്ചിട്ടുണ്ട്. ഡെയിലി യൂസിനുള്ളതെല്ലാമാണ് പുറത്ത് വെച്ചിരിക്കുന്നത്. അതുകൂടാതെ നാരങ്ങയും പിന്നെ ബ്രോക്കലിയൊക്കെ വെച്ചിട്ടുണ്ട്. റൈറ്റ് സൈഡിലെ ഡ്രോയറിൽ നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ളതും അല്ലാതെയുമായ പച്ചക്കറികളും, ലെഫ്റ്റ് സൈഡിൽ എക്സ്ട്രാ ആയിട്ടുള്ള പച്ചക്കറികളും ലീഫി വെജിറ്റബിൾസും ഒക്കെ വെച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ കണക്ക് റൈറ്റ് സൈഡിൽ നമ്മൾ ഹൈ ഹ്യൂമിഡിറ്റിയും ലെഫ്റ്റ് സൈഡിൽ ലോ ഹ്യൂമിഡിറ്റിയും വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇലവർഗ്ഗങ്ങളെല്ലാം ഓൾറെഡി ബോക്സസിലാണ് വെച്ചിരിക്കുന്നത്. എക്സ്ട്രാ ആയിട്ട് ഫ്രൂട്ട്സ് വല്ല ഇടണമെന്നുണ്ടെങ്കിൽ ലോ ഹ്യൂമിഡിറ്റി വെച്ചിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ തൽക്കാലം ഞാൻ ഫ്രൂട്ട്സ് ഒന്നും ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനിതൊരു മീഡിയം ഫ്ലോയിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ തട്ടിൽ ഞാൻ എക്സ്ട്രാ ആയിട്ടുള്ള കുറച്ച് പച്ചക്കറികൾ വെച്ചിട്ടുണ്ട്. ഒരു വലിയ മത്തങ്ങയും പിന്നെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ എക്സ്ട്രാ ഉള്ളത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുകളിലത്തെ മത്തങ്ങ തീരുമ്പം ഇത് കട്ട് ചെയ്ത് ബോക്സസ് ആക്കി മുകളിലോട്ട് മാറ്റും. അതുപോലെ തന്നെ ബാക്കിയുള്ളതും. എൻ്റെ അടിയിലത്തെ ഒരു തട്ടിൽ എക്സ്ട്രാ വന്ന കുറച്ച് പച്ചക്കറിയും കസൂരി മേത്തിയും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഫ്രിഡ്ജിൽ വെക്കേണ്ട വെജിറ്റബിൾസ് നമ്മൾ ഓൾറെഡി വെച്ച് കഴിഞ്ഞു. കുറച്ച് വെജിറ്റബിൾസ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാനേ പാടില്ലാത്തതുണ്ട്. അതൊക്കെ എവിടെയാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലാത്ത വെജിറ്റബിൾസ്. കുറച്ച് കൂൾ ആൻഡ് ഡാർക്ക് ആയിട്ടുള്ള, കുറച്ച് ഇരുണ്ട് അധികം ചൂടില്ലാത്ത സ്ഥലത്ത് വേണം നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഉരുളക്കിഴങ്ങും ഒക്കെ സൂക്ഷിക്കാനായിട്ട്. ഉരുളക്കിഴങ്ങും ഉള്ളിയും ഒരേ തട്ടിലിട്ട് സൂക്ഷിക്കാതിരിക്കുക, ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിത് നമ്മുടെ കിച്ചണിൻ്റെ കോർണർ റൊട്ടേറ്റിംഗ് ഷെൽഫില്ല, അത് ഊരിക്കളഞ്ഞിട്ടാണ് ഇതുപോലെ ആമസോണിൽ നിന്ന് സാധാരണ പ്ലാസ്റ്റിക്കിൻ്റെ ട്രേ വാങ്ങിച്ച് വെച്ചത്. എനിക്ക് തോന്നുന്നു ഞാൻ അതിൻ്റെയൊക്കെ ഫോട്ടോസ് പണ്ടെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ആണ്. ഫോട്ടോസ് വീഡിയോസൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഇടാം. അതുപോലെ ഫുൾ ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ്റെയും ഒരു ടൂർ വീഡിയോ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.